ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സേറാസ് ഫുഡ് കോർട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽ ചിക്കനാണ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ വേറൊരാളും കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ഫുൾ ചിക്കൻ എടുത്തിട്ട് തൊലി കളയാതെ അതിൻ്റെ വിങ്സ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് നെടുകെ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ബാക്ക് സൈഡ് മുതുക് ഭാഗം ഒന്ന് ഒരു കത്രിക കൊണ്ട് നെടുകെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ടഫാണ് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു കത്തിയും കൂടെയൊക്കെ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് കട്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ച് വെച്ചിട്ട് നമുക്കൊരു ഫോർക്ക് വെച്ച് അതൊന്ന് കുത്തി കൊടുക്കാം. ഈ ഫോർക്ക് വെച്ച് കുത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മസാല തേക്കുമ്പോഴത്തേക്കും ആ ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുന്നത്. ഇങ്ങനെ കുത്തുമ്പോഴത്തേക്കും ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഒരു കത്തി വെച്ചൊക്കെ ഒന്ന് കുത്തി കൊടുക്കാം നമുക്ക്. ഇനി ഇതിൽ നമുക്ക് മസാല റെഡിയാക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ. ഇനി മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന്. മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഗരം മസാല പൊടി 1 ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒറിഗാനോയും പിന്നെ റോസ്മേരിയുടെയും കൂടി പൗഡർ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ല ഈ മസാല നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് പാക്കറ്റിൽ തന്തൂരി ചിക്കൻ്റെ മസാല കിട്ടും പാക്കറ്റിൽ. അത് മേടിച്ചിട്ട് കുറച്ച് ലെമൺ ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്താലും മതി. അങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറക്റ്റ് ആ ഗ്രിൽ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതൊന്ന് മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഉള്ളിലോട്ടൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് 1 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. ഇതുപോലെ ഒരു പാൻ എടുക്കണം നമ്മൾ ആദ്യം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പൊടിയുപ്പാണ് യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റാൻഡ് എടുത്ത് വയ്ക്കണം. ഇങ്ങനെ എല്ലാ സ്ഥലത്തും കൂടി സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഈ ഉപ്പാക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു സ്റ്റാൻഡ് വയ്ക്കാം. ഈ സ്റ്റാൻഡ് ഇതുപോലത്തെ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ കൂടെ ഒരു അരിപ്പയുള്ള ഒരു പാത്രം കിട്ടൂലേ, അത് വെച്ച് കൊടുത്താലും മതി. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കനിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടി ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത്, അതാണ് ഈ കളറ്.
നന്നായിട്ട് നമുക്ക് ഒലിവ് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി അകത്ത് ആ സൈഡിലും കൂടി തേച്ച് കൊടുക്കാം. ഇനി ഉപ്പിൽ തട്ടാതെ നമുക്ക് ആ സ്റ്റാൻഡിലോട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. കുറച്ച് പോലും ആ ഉപ്പിൽ ആ ചിക്കൻ തട്ടല്ല, എങ്കിൽ ആ ഉപ്പ് ചിക്കനിലേക്ക് പിടിക്കും. നല്ല ശ്രദ്ധിച്ച് വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അകത്ത് ചിക്കൻ തട്ടും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ആ ബാക്കിയിരിക്കുന്ന ആ മസാലയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മൈദാ മാവ് വെള്ളം ചേർത്ത് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതെന്തിനാണ് കുഴയ്ക്കുന്നതെന്ന് വെച്ചാൽ ഈ പാത്രത്തിൻ്റെ ചുറ്റും ഒന്ന് എയർ പോവാതെ ഒന്ന് അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പാത്രത്തിൻ്റെ ചുറ്റും ഒന്ന് പതുക്കെ ഒന്ന് മാവ് വെച്ചിട്ട് ചുറ്റിച്ചു കൊടുക്കണം. നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുന്നത് പോലെ. ഇതെൻ്റെ ഹസ്ബൻഡാണ്, പുള്ളിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. എല്ലാ മാവും ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് മൂടാം. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഒട്ടും എയർ വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആ ചൂടിൽ വേണം ഈ ചിക്കൻ ഒന്ന് വെന്ത് വരാനായിട്ട്. ഇനി ഒരു തവ എടുത്ത് ചൂടാക്കാൻ വെക്കണം. കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായിട്ട് വരുമ്പം നമ്മുടെ ചിക്കൻ എടുത്ത് തവയുടെ മുകളിലോട്ട് വയ്ക്കണം. തീ ഒന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. തീരെ അങ്ങ് ലോ ആവരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ 45 മിനിറ്റ്സ് ഇത് വേകാൻ വെക്കണം. കറക്റ്റ് ഇപ്പോൾ 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നല്ല കണക്ക് സൂക്ഷിക്കണം. കാരണം അതിൻ്റെ ആ ചൂടൊക്കെ കയ്യിൽ ചിലപ്പോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിച്ച് വേണം ഇത് തുറക്കാൻ. കണ്ടോ, തുറന്നപ്പോഴത്തേക്കും അതിൻ്റെ ആ പുറത്തോട്ട് വന്ന ആവിയുണ്ടോ. ചിക്കൻ്റെ നെയ്യൊക്കെ ഉരുവി ആ ഉപ്പിൻ്റെ അകത്ത് ഇറങ്ങി അതൊരു വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാൻഡോട് കൂടി ഇതൊന്നെടുത്ത് മാറ്റാം. കണ്ടോ, സ്റ്റാൻഡ് ഇല്ലാതെ എടുക്കുമ്പോഴത്തേക്കും ഈ ചിക്കൻ എല്ലാം ഇളവി വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കപ്സയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നമുക്ക് ഷോപ്പിൽ നിന്ന് ഗ്രിൽ ചിക്കൻ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഓവൻ ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഇതുണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. ബൈ.